ഹായ് ഫ്രണ്ട്സ്, JK's എൻ്റർടൈൻമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെൽത്ത് ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ചെറിയുള്ളി ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ ചുമയും അതുപോലെ തന്നെ ജലദോഷത്തെയും മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഏകദേശം 12 വർഷം മുമ്പാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഇതുവരെയായിട്ടും എനിക്കൊരു ചുമയോ ജലദോഷമോ വന്നിട്ട് ഞാൻ ഒരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല. ഈ ഒരു കൂട്ടാണ് ഞാൻ ഉണ്ടാക്കി കഴിക്കാറുള്ളത്. ഇത് കഴിച്ചിട്ട് നല്ല റിസൾട്ട് വരാറുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ചെറിയ ചുമയോ ജലദോഷമോ വരുമ്പോൾ നിങ്ങളിതൊന്ന് വീട്ടിൽ ചെയ്തു നോക്കുക. നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ്. സോ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ ഒന്ന് കാണാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 4-5 ചെറിയുള്ളി, 1 ടേബിൾ സ്പൂൺ കൽക്കണ്ടം, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്. നമ്മൾ എടുത്ത ചെറിയുള്ളി അതിങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്യുക. കൽക്കണ്ടം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ ഈ ചെറിയുള്ളി ഇതേപോലെ ഇട്ടിട്ട് ഈ കൽക്കണ്ടം ഇങ്ങനെ ഒന്ന് അതിലേക്ക് വിതറി കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇതുപോലെ ഒന്ന് വിതറി അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉണ്ടാക്കിയ കൂട്ട് അപ്പോൾ തന്നെ 3 ദിവസം 3 നേരം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളിയിൽ സൾഫീനിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ആസിഡ് ഉണ്ട്. സോ ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കഫം നന്നായിട്ട് ഇളക്കിക്കളഞ്ഞ് നിങ്ങളുടെ ചുമയും അതുപോലെ തന്നെ ജലദോഷവും നന്നായിട്ട് കുറയും. ഇത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഫലപ്രദമായത് കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക. അനാവശ്യമായി അലോപ്പതി മരുന്ന് കഴിച്ച് വെറുതെ സൈഡ് എഫക്ട്സ് കൂട്ടാതിരിക്കാൻ നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ദിസ് ഇസ് ജിത്തു സൈനിങ് ഓഫ്.